നമസ്കാരം. മലയാളി മറന്നു തുടങ്ങിയ സംഭവമാണ്. ഓർത്തെടുക്കാൻ പറ്റിയ സമയം ഇത് തന്നെയാണ്. ഓർമ്മയുണ്ടോ ഒരു മണിയപ്പനെ? ആള് മലയാളിയാണ്, ആലപ്പുഴക്കാരനാണ്. ചിത്രത്തിലുള്ള വാർത്ത 2005 നവംബർ 24 മാതൃഭൂമിയിൽ വന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ചിരുന്ന ദലറാം ഹെറാത്ത് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഡ്രൈവർ മണിയപ്പനെ താലിബാൻ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ആലപ്പുഴക്കാരനായ മണിയപ്പൻ്റെ അറുത്തെടുത്ത തല മൃതദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് കണ്ടെത്തിയത്. രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഈ സംഭവം കഴിഞ്ഞ് ഒരുപാട് കാലമായി. അഫ്ഗാനിസ്ഥാനിൽ എപ്പോൾ വേണമെങ്കിലും താലിബാൻ വീണ്ടും ഭരണം പിടിച്ചെടുക്കാമെന്നുള്ള ഭയത്തിലാണ് ലോകം. ഇസ്ലാമിക് തീവ്രവാദ സംഘടനയായ താലിബാന് കേരളത്തിൽ പോലും സ്തുതി പാടകർ ഉണ്ടെന്നും അവരെ പോരാളികളാക്കുന്ന താലിബാനിസ്റ്റുകൾ നമുക്കിടയിൽ ഉണ്ടെന്നുള്ളതും ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അത്തരക്കാരെ കണ്ടെത്താനും പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കാനും ഒറ്റപ്പെടുത്താനും മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്ന നമുക്കോരോരുത്തർക്കും കഴിയണം. അതെ, തീർച്ചയായിട്ടും കഴിയണം. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി കണ്ടു സോഷ്യൽ മീഡിയകളിൽ ഡോക്ടർ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ പോലും, ആൾ ഡോക്ടറാണ്, താലിബാനെ പോരാളികളായിട്ടും മാനവികതയുടെ വക്താക്കളുമൊക്കെ ആയിട്ട് അവതരിപ്പിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതാണ്, അവിടെ ഒരു ഹാസ്യ താരത്തിനെ, ഹാസ്യ നടനെ താലിബാൻ പിടിച്ചുകൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്നിരുന്നു. ആ ആള് ഹാസ്യ താരമല്ലെന്നും അതൊരു പോലീസുകാരനായിരുന്നെന്നും ആ പോലീസുകാരനെയാണ് കൊന്നെന്നൊക്കെ വളച്ചൊടിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് താലിബാനെ. ശരി, അവരുടെ ആ വാദം അംഗീകരിച്ചാൽ തന്നെ ഒന്ന് ചോദിക്കോട്ടെ, ആ പോലീസുകാരനെ താലിബാൻ കൊന്നു എന്ന് തന്നെ വെക്കുക. എങ്കിൽ മറ്റൊരു ചോദ്യത്തിന് മറുപടി പറയൂ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അഫ്ഗാനിസ്ഥാനിലെ സ്കൂളിൽ കൊണ്ട് ബോംബ് വെക്കുകയും നിരപരാധികളായ പിഞ്ചു കുട്ടികളെ കൊന്നതിന് എന്താണ് ന്യായീകരണം? അവർ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങൾ പറയുന്നത് പോലെ ഈ പോലീസുകാരൻ കൊല്ലപ്പെടേണ്ടതാണെങ്കിൽ ഈ കുട്ടികൾ എന്ത് കാരണം കൊണ്ടാണ് കൊല്ലപ്പെടേണ്ടത്? വെളുപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരു സൈഡ് മാത്രം വെളുപ്പിക്കാതെ മൊത്തത്തിൽ വെളുപ്പിക്കുന്നതാവും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നല്ലത്. പിന്നെ താലിബാൻ എന്ന ആ സംഘടനയെ ഈ ലോകത്തെ ആര് വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കില്ല. കാര്യം ഇന്ന് എന്താണ് താലിബാൻ എന്ന് എല്ലാവർക്കും അറിയാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.